സംസ്ഥാനത്തെ ആദിവാസി ഊരുകളിൽ നിന്ന് വിദ്യാഭ്യാസത്തിനായി കേരളത്തിലെ മെട്രോ നഗരമായ കൊച്ചിയിലെത്തുന്ന കുട്ടികൾക്ക് എന്ത് സംഭവിക്കുന്നു? നഗരത്തിലെ മഹാരാജാസ്, സെന്റ് തെരേസാസ്, സെന്റ് ആൽബർട്ട്, സെന്റ് പോൾസ്, യു സി കോളേജ്, കൊച്ചിൻ കോളേജ്, തിരുപ്പൂണിത്തുറ കോളേജ് തുടങ്ങിയ 12-13 വലിയ ഓട്ടോണമസ് കോളേജുകൾ നിലവിലുണ്ട്. എല്ലാ കോളേജുകളിലെയും ഓരോ ഡിപ്പാർട്ട്മെന്റുകളിലുമായി ST സംവരണ സീറ്റുകളും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ 500-700 ഇടയിൽ വിദ്യാർത്ഥികൾ പറയേണ്ടതാണ്. എല്ലാ സീറ്റും ഫില്ലപ്പ് ആകാറില്ല എന്നത് മറ്റൊരു വിഷയം. ഇത്രയും വിദ്യാർത്ഥികൾക്ക് താമസ സൗകര്യം ഒരുക്കുന്നതിനുള്ള സംവിധാനം എറണാകുളത്തിലില്ല. കേരളത്തിൽ നഗരങ്ങളിൽ ആവശ്യമായ ഹോസ്റ്റലുകൾ ഇല്ല എന്നുള്ളത് അവരുടെ പഠനത്തെ ഗുരുതരമായി ബാധിക്കുന്ന സ്ഥിതിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും ആദിവാസി വിദ്യാർത്ഥികൾക്ക്, ഇവരെല്ലാം തന്നെ വനമേഖലയിൽ നിന്നോ കിഴക്കൻ മലയോര മേഖലകളിൽ നിന്നോ ഗ്രാമങ്ങളിൽ നിന്നോ വരുന്ന കുട്ടികളാണ്. മുമ്പത്തേതിനേക്കാൾ ഭേദപ്പെട്ട നിലയിൽ ഡിഗ്രി PG പഠനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസങ്ങൾക്ക് വേണ്ടി നഗരങ്ങളിൽ കുട്ടികൾ വരാൻ തയ്യാറാകുന്നുണ്ട്. 1000-ത്തോളം വിദ്യാർത്ഥികൾ UG PG വിദ്യാഭ്യാസ മേഖലയിൽ കടന്നു വരുന്നുണ്ട്. 1000-ത്തോളം കുട്ടികളൊക്കെ ഹയർ സെക്കൻഡറി പാസ്സായി അല്ലെങ്കിൽ ഹയർ സെക്കൻഡറിയിൽ പ്രതിവർഷം വരുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു ചെറിയ ശതമാനം മാത്രമേ ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് അർഹരായി അങ്ങനെ ഒരു ആസ്പയറിംഗ് എന്ന് പറയുന്ന നിലയിൽ കടന്നു വരാൻ കഴിയാറുള്ളൂ. ബാക്കി കുട്ടികളെല്ലാം തന്നെ പാതി വഴിക്ക് പഠനം നിർത്തപ്പെടുകയോ ഒക്കെയാണ് ചെയ്യാറ്. പക്ഷെ ഇങ്ങനെ വരുന്ന കുട്ടികൾക്ക് മതിയായ ഹോസ്റ്റൽ സൗകര്യം കേരളത്തിലില്ല എന്നുള്ളത് കുറെ വർഷമായി ഞങ്ങളൊക്കെ ഉന്നയിക്കുന്നതാണ്. എന്നാൽ പലവിധ പ്രതിസന്ധികളിലൂടെ ഡിഗ്രിയോ അതിനു മുകളിലേക്കോ ഉന്നത വിദ്യാഭ്യാസത്തിന് കൊച്ചിയിലെത്തുന്ന ആദിവാസി വിദ്യാർത്ഥികൾക്ക് പഠനാനുകൂലമായ സാഹചര്യമല്ല ഇന്ന് കൊച്ചിയിലടക്കം നിലനിൽക്കുന്നത്. ആദിവാസി മേഖലകളിൽ നിന്നും നഗരങ്ങളിലേക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനായി എത്തിച്ചേരുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടത്ര താമസ സൗകര്യം ഒരുക്കുന്നതിൽ ഡിപ്പാർട്ട്മെന്റിന് വന്നിട്ടുള്ള വീഴ്ച ശ്രദ്ധേയമാണ്. പലരും തങ്ങളുടെ പഠനം നിർത്തി തിരിച്ചു പോകേണ്ട അവസ്ഥയിലാണ്. അതുല്യക്ക് അറിയാലോ, അപ്പൊ നിലവിൽ ഇവിടെ നിൽക്കുമ്പോൾ ഫേസ് ചെയ്യേണ്ടി വരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഒന്ന് പറയാം. ഞാൻ വരുന്നത് കോഴിക്കോട് നിന്നാണ്. ഞാനിവിടെ സെക്രട്ടറി ഹാർട്ടിലാണ് പഠിക്കുന്നത്. ഇവിടെ ഇപ്പം അതിശക്തിയുടെ കീഴില് പെയിങ് ഗസ്റ്റ് ആയിട്ട് അവിടെ വീട്ടിൽ ഹോസ്റ്റലിൽ നിൽക്കുകയാണ്. ഇപ്പം ഇവിടെയുള്ള കുട്ടികൾ തന്നെ പല, ഇപ്പം രാജഗിരി എന്നുള്ളവരുണ്ട്, രാജസ്ഥാനിൽ, അതേപോലെ സെൻട്രീസുകാർ പല കുട്ടികളുണ്ട്. PG +2, +1 വിദ്യാർത്ഥികളാണ്. അപ്പോൾ ഹോസ്റ്റല്, പോസ്റ്റ് മെട്രിക്കിൻ്റെ ഹോസ്റ്റൽ ഇപ്പോൾ ഓപ്പൺ അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെ കൂടെ നിൽക്കുകയാണ്. പഠിക്കാനുള്ള ബുദ്ധിമുട്ട്, എല്ലാവരും കൂടി നിൽക്കുന്നതുകൊണ്ട് പഠിക്കാനുള്ള ബുദ്ധിമുട്ട് ഉണ്ട്. അതായത് ഇപ്പം നിലവിൽ ഹോസ്റ്റലിലല്ല, വീടുകളിലായിട്ട് താമസിക്കുകയാണ്. അപ്പോൾ ഒരു വീട്ടിൽ എത്ര കുട്ടികളോളം താമസിക്കുന്നുണ്ട്? ഇപ്പം ഞങ്ങൾ 13-14 കുട്ടികളുണ്ട്. കുറേ കുട്ടികൾ വരാനുണ്ട്, വീട്ടിലൊക്കെ ആയിട്ട് ഉണ്ട്, കുറേ കുട്ടികൾ വരാനുണ്ട്. സംസ്ഥാന പട്ടികവർഗ വകുപ്പിന് കീഴിൽ പോസ്റ്റ് മെട്രിക് ഹോസ്റ്റലുകൾ ഉള്ളത് കോഴിക്കോടും പാലക്കാടും മാത്രമാണ്. അതിൽ തിരുവനന്തപുരത്തുള്ളത് വിദ്യാർത്ഥിനികൾക്ക് മാത്രമാണ്. മറ്റു ജില്ലകളിൽ ST ഡിപ്പാർട്ട്മെൻറ്റ് നേരിട്ട് നടത്തുന്ന ഹോസ്റ്റലുകൾ ഇവിടെയുമില്ല. ഉദാഹരണത്തിന്, പട്ടികവർഗ വകുപ്പ് നടത്തുന്ന ഹോസ്റ്റലുകൾ കേരളത്തിൽ 3 മാത്രമേ ഉള്ളൂ. പാലക്കാട്, കോഴിക്കോട്, ഒരെണ്ണം പെൺകുട്ടികൾക്കായി തിരുവനന്തപുരത്ത്. എന്നാൽ കൊച്ചി പോലുള്ള നഗരങ്ങളിൽ ചുരുങ്ങിയത് 500-ന് കുട്ടികൾ ഓരോ വർഷവും എൻറോൾ ചെയ്യപ്പെട്ട് വരുന്നുണ്ട്. എന്നാൽ ഇവർക്ക് ഒരു ഹോസ്റ്റലുകൾ പോലും ഇല്ല എന്നുള്ളതുകൊണ്ട് തന്നെ പല കുട്ടികളും അഡ്മിഷൻ എടുത്തതിന് ശേഷം പാതി വഴിയിൽ പഠനം ഉപേക്ഷിക്കപ്പെട്ട് പോകുന്നു. കഴിഞ്ഞൊരു 2 മുമ്പ് ഒരു സംഭവം ഉണ്ടായിരുന്നു. 15 കുട്ടികളോളം മഹാരാജാസ് കോളേജിൽ അഡ്മിഷൻ എടുത്തപ്പോൾ, മഹാരാജാസ് കോളേജിലും കേരളം ലോ കോളേജിലും അഡ്മിഷൻ എടുത്തപ്പോൾ 4 കുട്ടികൾ എവിടെയും അഡ്മിഷൻ കിട്ടാതിന് ശേഷം ചില ചാരിറ്റി നടത്തുന്ന സംഘടനകളുടെ ലാവണങ്ങളിലൊക്കെ പോവുകയും അവസാനം ഒരു ഗതിയുമില്ലാതെ കുട്ടികൾ പഠനം ഉപേക്ഷിച്ച് പോയി. അതിൽ 3 കുട്ടികൾ ഇടമലക്കുടിയിലുള്ള കുട്ടികളും 1 കുട്ടി അട്ടപ്പാടിയിലുമായിരുന്നു എന്നുള്ളതാണ് വസ്തുത. പട്ടികജാതി പട്ടികവർഗ വികസന ഡിപ്പാർട്ട്മെന്റുകൾ ഒരേ മന്ത്രിയുടെ വകുപ്പിന് കീഴിലാണെങ്കിലും 2 വ്യവസ്ഥകളാണ്. SC ഡിപ്പാർട്ട്മെന്റ് നടത്തുന്ന ഹോസ്റ്റലുകൾ കേരളത്തിൽ മിക്കവാറും എല്ലാ ജില്ലകളിലുമുണ്ട്. എന്നാൽ ഇത്തരം ഹോസ്റ്റലുകളിൽ ഒരു നിശ്ചിത എണ്ണം വിദ്യാർത്ഥികൾക്ക് മാത്രമേ പ്രവേശനം നൽകുകയുള്ളൂ. 100 ST വിദ്യാർത്ഥികൾക്കായി 12-17% സീറ്റുകൾ മാത്രം, 10% നോൺ SC ST വിദ്യാർത്ഥികൾക്കും നൽകും. എന്നാൽ ഇതിലും കൂടുതൽ വിദ്യാർത്ഥികൾ ഉന്നത പഠനത്തിനായി നഗരത്തിൽ എത്തുന്നുണ്ട്. പലരും പഠനം പൂർത്തിയാക്കാൻ സാധിക്കാതെ മടങ്ങിപ്പോകുന്നു.
കൊച്ചിയിൽ നടത്തുന്ന ഒരു ഏക ഒരു ഹോസ്റ്റൽ പോസ്റ്റ് മെട്രിക് ഹോസ്റ്റൽ എന്ന് പറയുന്നത് ഷെഡ്യൂൾ കാസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പട്ടികജാതി വകുപ്പ്. അതിൽ കുറച്ച് സീറ്റ് മാത്രമേ പട്ടികവർഗ വിദ്യാർത്ഥികൾ കിട്ടുള്ളൂ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം കൊറോണയുടെ ഒരു സാഹചര്യം കൂടി ഉള്ളതുകൊണ്ട് കുട്ടികൾക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു ഓൺലൈൻ അപേക്ഷ കൊടുക്കാൻ. എങ്കിലും ഞങ്ങളുടെയൊക്കെ ശ്രമഫലമായി ഇപ്പോൾ ഈ സാഹചര്യത്തിൽ തന്നെ ഒരു 30 കുട്ടികൾ കൊച്ചി നഗരത്തിലെത്തി. ഇവരെവിടെ താമസിക്കും എന്നുള്ളതൊരു വലിയ പ്രശ്നമാണ്. ഒരു ഹോസ്റ്റലുകളും തുറന്നിട്ടില്ല. സർക്കാർ ഹോസ്റ്റലുകൾ തുറക്കും, 6 തുറക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അതും തുറന്നിട്ടില്ല. ആദിവാസി വിദ്യാർത്ഥികൾ ഹോസ്റ്റൽ സൗകര്യം ലഭിക്കാത്തത് മൂലം തെരുവിലലഞ്ഞും സന്നദ്ധ സംഘടനകളുടെയും വ്യക്തികളുടെയും കാരുണ്യം കൊണ്ട് പഠനം നടത്തുമ്പോൾ തന്നെയാണ് എറണാകുളത്ത് പട്ടികവർഗ വികസന വകുപ്പ് 200 അപ്പുറത്ത് 50 രൂപ ചിലവഴിച്ച് ആദിവാസി ഹെറിറ്റേജ് സെന്റർ പണിഞ്ഞ് ആദിവാസികളെയും ആദിവാസി സംസ്കാരത്തെയും വിപണിക്ക് വേണ്ടി കാഴ്ചവസ്തുക്കളാക്കുന്നതിനുള്ള പ്രവർത്തനം തിടുക്കത്തിൽ നടത്തുന്നത്. എന്നാൽ ഒരു ഉൾക്കാഴ്ചയും ഇല്ലാതെ ഒരു 40 പദ്ധതിയുമായി പോകുന്ന സർക്കാർ, പ്രത്യേകിച്ചും പട്ടികവർഗ വകുപ്പ്, കൊച്ചി പോലെ നഗരത്തിൽ 50 രൂപ മുടക്കി വലിയ ഹെറിറ്റേജ് മ്യൂസിയം ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ എന്നുള്ള പേരിൽ പണിത് ഇട്ടിട്ടുണ്ട്. ഇത് പൂർണ്ണമായിട്ടും ഇപ്പോഴും വിനിയോഗിച്ചില്ല എന്നുള്ളത് മാത്രമല്ല, എന്തിനാണ് അതെന്ന് പോലും അവർക്ക് അറിഞ്ഞുകൂടാ. ഇതാണ് ഒരു വശം. അതിൽ ട്രൈബ്സ് ഇന്ത്യ പോലുള്ള കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനത്തിനും വനവകുപ്പിന് ചില സ്റ്റോണുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതുകൊണ്ട് കേരളത്തിൽ ആദിവാസികൾക്ക്, പ്രത്യേകിച്ചും ആദിവാസി കുട്ടികൾക്ക് എന്ത് പ്രയോജനം എന്നുള്ളത് ഒരു വസ്തുത. രണ്ടാമതിന് തൊട്ടടുത്ത കോമ്പൗണ്ടിൽ ഹോസ്റ്റൽ പണിതിട്ടിട്ട് 1 കേവലം 2 കിട്ടിയാൽ അതിൻ്റെ ഇലക്ട്രിഫിക്കേഷൻ പണി തീർക്കാം, എന്നാൽ കൊടുക്കാൻ പറ്റുമെന്നാണ് പറയുന്നതെങ്കിലും പട്ടികവർഗ വകുപ്പ് ജില്ലാ ഉദ്യോഗസ്ഥൻ നിന്ന് കിട്ടിയിരിക്കുന്ന വിവരമനുസരിച്ച് ഈ വർഷം നടക്കാനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല. എന്ന് പറഞ്ഞാൽ അടുത്ത് ഇനി ഇലക്ഷൻ വരാൻ പോകുന്നു, അവിടെ ജീവനക്കാരപ്പൻ്റെ ചെയ്യണം, ഇതെല്ലാം ആയി വരുമ്പോഴത്തേക്ക് മാസങ്ങൾ കഴിയും, ഈ അക്കാഡമിക്ക് ഇറങ്ങി പോകും, ബാക്കി കുട്ടികൾ എന്ത് ചെയ്യുമെന്നുള്ളൊരു പ്രശ്നമാണ് അഭിമുഖീകരിക്കുന്നത്. വളരെ 3 ഞങ്ങൾ കൺസിസ്റ്റൻ്റായി കാര്യത്തിൽ സമരം ചെയ്യുന്നതാണ്. ഇപ്പോൾ പ്രശ്നത്തിന് പരിഹാരമില്ലാത്തതുകൊണ്ട് ഏതാണ്ട് 25 കുട്ടികൾക്ക് ഞങ്ങൾ ആദിശക്തി സമ്മർ സ്കൂൾ എന്ന് പറയുന്ന ഗോത്രമാസപ്പെട്ട പ്ലാറ്റ്ഫോം വഴി ബോയ്സിനും ഗേൾസിനും 2 ഹോസ്റ്റലുകൾ ഒരു ഇടത്താവളം എന്നുള്ള നില ഒരു ഷോർട്ട് സ്റ്റേ ഹോം പോലെ ഞങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അത് പബ്ലിക്കിൻ്റെ സഹായത്തോടുകൂടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഗവൺമെൻറ്റിന് അംഗീകാരത്തിന് വേണ്ടി ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് കേരളത്തിലെ സ്ഥിതി. അതുകൊണ്ട് ഇത് അടിയന്തരമായി ഗവൺമെൻറ് ശ്രദ്ധയിൽ പതിഞ്ഞ് പരിഹാരം ഉണ്ടാകുന്നില്ലെങ്കിൽ ആദിശക്തി സമ്മർ സ്കൂളും ഗോത്രമാസഭയെല്ലാം തന്നെ പ്രക്ഷോഭത്തിന് തയ്യാറാകും. 2014 അനുമതി നൽകിയ മറ്റൊരു ഹോസ്റ്റൽ ബിൽബോറിൽ നിർമ്മാണം ആരംഭിക്കുകയും കരാറുകാരനും ബിൽ മാറിക്കിട്ടാത്തതിനാൽ നിർമ്മാണം നിലച്ചിരിക്കുകയാണ്. 2014-15 കാലയളവിൽ അംഗീകാരം ലഭിച്ച 6 ഹോസ്റ്റലുകളിൽ ഉൾപ്പെട്ടതാണ് എറണാകുളം ഫോർഷോറിൽ ഉള്ള ട്രൈബൽ ഹോസ്റ്റലും അതുപോലെ തന്നെ പെരുമ്പാവൂർ മുടിക്കലിലുള്ള കുട്ടികൾക്കായി നിർമ്മിക്കുന്ന ട്രൈബൽ ഹോസ്റ്റലും. ഞാനിപ്പോൾ നിൽക്കുന്നത് പെരുമ്പാവൂർ മുടിക്കലുള്ള ഹോസ്റ്റലിന് മുന്നിലാണ്. ഇത്ര വർഷം പിന്നിട്ടിട്ടും പണി പൂർത്തിയാകാത്ത അവസ്ഥയിലാണ് ഹോസ്റ്റൽ നിലവിലുള്ളത്. വളരെ ഗുരുതരമേറിയൊരു വിഷയം തന്നെയാണ് ഇത്. SV ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നും ഈ പറയുന്ന വിദ്യാർത്ഥികൾക്ക് താമസിക്കാൻ വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും എത്രയും പെട്ടെന്ന് ഒരുക്കി കൊടുക്കേണ്ടത് തന്നെയാണ്. ഭരണകൂട സംവിധാനങ്ങൾ ക്രിയാത്മകമായും അടിയന്തരമായും ഇടപെടുന്നില്ല എങ്കിൽ ബോധപൂർവമായ ആ വംശഹത്യയുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഭരണകൂട സംവിധാനങ്ങൾക്ക് ഒരു കാലത്തും മാറി നിൽക്കാൻ കഴിയില്ല.